നമസ്കാരം. കൊറോണയുടെ പശ്ചാത്തലത്തിൽ മാറ്റിവെച്ചിരുന്ന പത്താം ക്ലാസ് പരീക്ഷകൾ വീണ്ടും നാളെ തുടങ്ങുകയാണ്. പത്താം ക്ലാസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ആദ്യമായി വിജയാശംസകൾ നേരുന്നു. മലപ്പുറം ജില്ലയിലെ ചങ്ങരംകുളം മൂക്കുതല പി ചിത്രം നമ്പൂതിരിപ്പാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപിക ശ്രീമതി ഇംലി വർഗീസ് ഈ കൊറോണയുടെ പശ്ചാത്തലത്തിൽ കുട്ടികൾ പാലിക്കേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നു. പ്രിയപ്പെട്ട കുട്ടികളെ, നാളെ നമ്മുടെ എക്സാം തുടങ്ങുകയാണ് വീണ്ടും. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് പഠിച്ചിട്ടുണ്ടാവും, തയ്യാറെടുത്തിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഹോൾ ടിക്കറ്റ് എല്ലാവരുടെയും കയ്യിലുണ്ടെന്ന് അറിഞ്ഞതിൽ സന്തോഷം. ഇനി നാളെ ഇനിയും ഞാൻ ഇതിന് നാളെ വരേണ്ട കാര്യങ്ങളും ചെയ്യേണ്ട കാര്യങ്ങളെ പറ്റിയൊക്കെ ഞാനിത് മെസ്സേജ് ഇട്ടിരുന്നു സ്കൂളിൽ നിന്ന് ടീച്ചർ തന്ന മെസ്സേജ്. എന്നാൽ ഇപ്പോഴും കുട്ടികൾക്ക് കൺഫ്യൂഷൻ എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരു വോയിസ് മെസ്സേജ് ഇടുന്നത്. നിങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീട്ടിൽ നിന്ന് വരാൻ സൗകര്യമുള്ള പോലെ വരിക, നിങ്ങൾ സാധാരണ സ്കൂളിലേക്ക് വന്ന പോലെ തന്നെ. അതാണ് ഇപ്പോഴത്തെ രീതിയിൽ, അതാണ് സേഫ്. അവനവൻ്റെ സേഫ്റ്റി അവനവൻ നോക്കുക. എല്ലാവരും 1 മണിക്ക് നിങ്ങൾ സ്കൂളിൽ എത്തേണ്ടതുള്ളൂ. സ്കൂളിൽ എത്തിക്കഴിഞ്ഞാൽ തന്നെയും മാസ്ക് നിർബന്ധമാണ്. മാസ്ക് മാറ്റിയും മറിച്ചൊന്നും കളിക്കരുത്. അത് കറക്റ്റായിട്ട് തന്നെ, അത് താഴോട്ടൊന്നും ഇറക്കിയിടാതെ കറക്റ്റ് പൊസിഷനിൽ തന്നെ മാസ്ക് വെക്കണം. നിങ്ങൾക്കറിയാം ഇപ്പോഴത്തെ നമ്മളുടെ നിലവിലുള്ള ഒരു അസുഖത്തിൻ്റെ സാഹചര്യം എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് നല്ലപോലെ അറിയാം. അതുകൊണ്ട് ഒരിക്കലും മാസ്ക് മാറ്റരുത്. കൈ കഴുകണം. അവിടെ കൈ കഴുകാനുള്ള സൗകര്യങ്ങൾ സ്കൂളിൽ വെച്ചിട്ടുണ്ട്. അപ്പം വെറുതെ നിന്ന് വെള്ളത്തിൽ കളിച്ച് കൈ കഴുകാന്നുള്ളതല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഇപ്പം ടിവിയിലും അങ്ങനെ വാട്സപ്പിലൊക്കെ നിങ്ങൾക്ക് കണ്ടിട്ട് കൈ എങ്ങനെ കഴുകേണ്ടതെന്ന് അറിയാം. അതുപോലെ തന്നെ ഹാൻഡ് വാഷ് വെച്ചിട്ടുണ്ടായിരിക്കും, സാനിറ്റൈസറും ഉണ്ടായിരിക്കും. ആ കൈ കഴുകുക. ആ കൈ കഴുകി കഴിഞ്ഞാൽ സാനിറ്റൈസർ യൂസ് ചെയ്യുക. ക്ലാസ്സിലേക്ക് കയറുക. ക്ലാസ്സിലേക്ക് കയറി കഴിഞ്ഞാൽ നിങ്ങളുടെ പണ്ടത്തെ ക്ലാസ്സും ക്ലാസ് റൂമൊക്കെ അതുപോലെ തന്നെയാണ്. ഹോൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തു വെക്കുക. പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, പ്രോപ്പർ യൂണിഫോമിൽ വരണം. നിങ്ങളുടെ നെയിം ടാഗ് ഉണ്ടായിരിക്കണം. ഇതിനൊന്നും യാതൊരു മാറ്റവും. നമുക്കൊരു അസുഖം, ഇങ്ങനത്തെ ഒരു പകർച്ചവ്യാധി മൂലം പരീക്ഷ മാറ്റിവെച്ചു എന്ന് മാത്രമേ നമുക്കൊരു പ്രത്യേകതയുള്ളൂ. ബാക്കി നമ്മുടെ സ്കൂളിലെ നിയമങ്ങൾക്കൊന്നും യാതൊരു മാറ്റവും. നെയിം ടാഗ് വേണം, യൂണിഫോം വേണം. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ 3 ദിവസത്തെ പരീക്ഷയ്ക്കും ഒരു ഇൻസ്ട്രുമെൻ്റ് ബോക്സ് നിങ്ങൾ കൊണ്ടുവരണം. അതായത് നാളെ കണക്കാണ്, മറ്റന്നാൾ ഫിസിക്സ്, കെമിസ്ട്രി, ഇപ്പോൾ ചിത്രം വരയ്ക്കാനൊക്കെ ഉണ്ടാവും. മറ്റത് നിങ്ങൾ സാധാരണ നിങ്ങൾ കൂട്ടുകാരുടെ കയ്യിൽ നിന്ന് നമ്മൾ എത്ര പറഞ്ഞാലും ഷെയർ ചെയ്ത് എടുക്കാറുണ്ട്. ഈ പ്രാവശ്യം അത് ഷെയർ ചെയ്യാൻ ഒരിക്കലും സമ്മതിക്കില്ല. അതുകൊണ്ട് ഇൻസ്ട്രുമെൻ്റ് ബോക്സ്, തെളിയുന്ന 2 പേന, സ്കെയില്, പെൻസില്, റബ്ബറ്, നാളെ മാത്സ് പരീക്ഷയ്ക്ക് വേണ്ട കാര്യങ്ങൾ, അതുകൊണ്ടാണ് ഞാൻ ഇൻസ്ട്രുമെൻ്റ് ബോക്സ് എന്ന് തന്നെ പറഞ്ഞത്. ഇത് നിർബന്ധമായിട്ടും കൊണ്ടുവരണം. നിങ്ങളുടെ സാധനങ്ങൾ നിങ്ങൾ വേറെ ആർക്കെങ്കിലും കൊടുക്കുകയോ അവരുടെ സാധനങ്ങൾ നിങ്ങൾ എടുക്കുകയോ ചെയ്യരുത്. അറിയാലോ ഇപ്പോഴത്തെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ്. പിന്നെ വെള്ളം കുടിക്കാനുള്ള ഒരു ബോട്ടിൽ വെള്ളം നിങ്ങൾ കൊണ്ടുവരിക. അവനവന് കുടിക്കാനുള്ള വെള്ളം അവനവൻ കൊണ്ടുവരിക. അല്ലാതെ അവിടെ നിന്ന് വെള്ളം കുടിക്കാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അവനവന് കുടിക്കാനുള്ള വെള്ളം അവനവൻ തന്നെ കൊണ്ടുവരണം. ഒരു കർച്ചീഫ് കയ്യിൽ കരുതണം. കൈ തുടയ്ക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല വൃത്തിയുള്ള ഒരു കർച്ചീഫ് നിങ്ങളുടെ കയ്യിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുള്ളത്, 2 മാസം കഴിഞ്ഞിട്ടാണ് കൂട്ടുകാരെ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം, കാണുമ്പോഴത്തെ നിങ്ങളുടെ ഒരു ആറ്റിറ്റ്യൂഡ് നിങ്ങൾക്ക് തന്നെ അറിയാം. ഞാനത് പറയണ്ടല്ലോ. സന്തോഷവും കെട്ടിപ്പിടിക്കലും ബഹളം വയ്ക്കലും ഒക്കെ ഉണ്ടാവും. നാളെ അതൊന്നും ചെയ്യരുത്. സോഷ്യൽ ഡിസ്റ്റൻസ്, സാമൂഹിക അകലം എന്ന് പറഞ്ഞത് അതുപോലെ തന്നെ പാലിക്കണം. കൈ കൊടുക്കലും ഷേക്ക് ഹാൻഡ് കൊടുക്കലും കെട്ടിപ്പിടിക്കലും ഒന്നും ചെയ്യരുത്. അവിടെ ഹെൽത്തുകാർ ഡ്യൂട്ടിക്കുണ്ടായിരിക്കും, ബാക്കിയുള്ള ആൾക്കാരും ഒക്കെ ഡ്യൂട്ടിയിലുണ്ടായിരിക്കും. അപ്പോൾ അവരെന്തെങ്കിലും ഇൻസ്ട്രക്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇതാരാന്നും പറഞ്ഞിട്ട് അവരെ പരിഹസിക്കാനോ അവർ പറയുന്നതിനെ എതിർക്കാനോ നിൽക്കരുത്. ഒരു കാര്യം നമ്മൾ ആലോചിക്കേണ്ടത്, നമ്മളുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് കാര്യങ്ങൾ പറയുന്നതെന്ന് നിങ്ങൾക്കൊരു ബോധ്യം ഉണ്ടാവണം. പരീക്ഷ കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇറങ്ങി അവിടെ ഇവിടെയും കൂട്ടം കൂടി നിന്ന് നിങ്ങളോട് പ്രത്യേകിച്ച് പറയാനുള്ള, ഞാൻ മതിലിൻ്റെ മുകളിൽ കയറി ഇരിക്കരുത്. നാളെ ക്ലാസ് പരീക്ഷ കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വീട്ടിലോട്ട് പോരണം. അവിടെ ഇവിടെയും തങ്ങി പിടിച്ച് നിൽക്കാനൊന്നും ഇടവരരുത്. പിന്നെ തുപ്പരുത്. നമ്മൾക്ക് നമ്മുടെ പിള്ളേർക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവാത്തൊരു കാര്യമാണ്, എവിടെയാണ് നിൽക്കണേന്ന് ഓർമ്മയില്ല. അതൊരു തുപ്പു തുപ്പു, അത് ചെയ്യരുത്. നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇനി കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ട് പാലിച്ചേ പറ്റൂ. അതുപോലെ എക്സാം എഴുതുമ്പോൾ അറിയാലോ, 1:30 ഹോളിൽ കയറുക. 1:30 തൊട്ട് 2 മണി വരെ കൂൾ ഓഫ് ടൈം ആയിരിക്കും. നാളെ മാത്സ് ആണ്. ടീച്ചർ എക്സാം എങ്ങനെ എഴുതണം എന്നുള്ള ഒരു ഇൻസ്ട്രക്ഷൻ ഒക്കെ മുകളിൽ തന്നു കഴിഞ്ഞു.
ഞാൻ വീണ്ടും പറയുന്നില്ലെങ്കിലും ശ്രദ്ധിക്കുക. ക്വസ്റ്റ്യൻ പേപ്പർ നല്ലപോലെ വായിച്ചു നോക്കണം. ടെൻഷൻ അടിക്കണ്ട, സാവകാശം ചെയ്യുക. നിങ്ങൾ ഈ കണക്ക് ചെയ്യുമ്പോൾ നമ്മൾ വർക്ക് ചെയ്യാനായിട്ടൊരു കോളം ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ വരയ്ക്കും. ഒരിക്കലും ഉത്തരം അവിടെ നിന്ന് ഇങ്ങോട്ട് എടുത്ത് എഴുതാൻ മറക്കരുത്. കുട്ടികൾ സാധാരണ മാത്സ് പരീക്ഷ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ പറയുന്ന ഒരു സങ്കടം എന്ന് വെച്ചാൽ, ടീച്ചറെ ഇപ്പുറത്ത് ഉത്തരം എഴുതി ഇങ്ങോട്ട് എടുത്ത് എഴുതിയില്ല എന്ന് പറയും. അപ്പം അതൊരിക്കലും ചെയ്യരുത്. ഉത്തരം ആ വർക്ക് ഏരിയയിൽ ചെയ്തിട്ട് നമ്മളത് നിങ്ങളുടെ ആൻസർ ഷീറ്റിലേക്ക് നമ്പർ ഇട്ട് എഴുതണം. വായിച്ചു നോക്കി, കറക്റ്റായി വായിച്ചു നോക്കി വായിച്ചു നോക്കി നന്നായിട്ട് ചെയ്യണം. ആരും പരീക്ഷ എന്ന് ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട. നിങ്ങൾക്ക് നന്നായിട്ട് എഴുതാൻ പറ്റും. നന്നായിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കണം. പിന്നെ ആരുടെയെങ്കിലും വീട്ടിൽ ഹോം ക്വാറന്റൈൻ ഉണ്ടെങ്കിൽ, അറിയാലോ എന്താന്ന്, വിദേശത്തു നിന്നൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ എന്നോട് ഇതുവരെ ആരും ഒന്നും പറഞ്ഞിട്ടില്ല. ഉണ്ടെങ്കിൽ നിങ്ങൾ ഗ്രൂപ്പിൽ മെസ്സേജ് ഇടണ്ട, എന്നെ ഒന്ന് വിളിച്ചു പറഞ്ഞാലും മതി. അതും ഒന്ന് പറയണം. ഇല്ലെങ്കിൽ സാരമില്ല, നിങ്ങൾക്ക് സാധാരണ പോലെ തന്നെ ഇരുന്ന് പരീക്ഷ എഴുതാം. പ്രത്യേകം ശ്രദ്ധിക്കുക, കറക്റ്റ് സമയത്ത് എത്തുക. പിന്നെ ഒരു കാര്യം കൂടെ പറയണു, സ്കൂളിൽ സാനിറ്റൈസറും കാര്യങ്ങളും എല്ലാം ഉണ്ടെങ്കിലും നിങ്ങളുടെ വീട്ടിലൊരു ചെറിയ ബോട്ടിൽ സാനിറ്റൈസർ ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ ബാഗിൽ നിങ്ങൾ കരുതിക്കോളൂ. അത് പറയാൻ കാരണം, നമ്മളുടെ സാധനങ്ങൾ ഉപയോഗിക്കുകയാണ് നമുക്ക് എപ്പോഴും സേഫ്റ്റി. നമ്മൾ അതിനുള്ള എല്ലാ സൗകര്യങ്ങളും സ്കൂളിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഈ സാധനം എന്തായാലും ഇപ്പം വാങ്ങിയിട്ടുണ്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഒരു ചെറിയ ബോട്ടിൽ, നിങ്ങൾക്കൊരു 3 ദിവസത്തേക്ക് ഉപയോഗിക്കാനുള്ള ഒരു ചെറിയ ബോട്ടിൽ നിങ്ങളുടെ ബാഗിൽ തന്നെ കരുതുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ പാരൻസ് കൊണ്ടുപോയി വിടുന്നവർ സ്കൂളിന് പുറത്ത് കുട്ടികളെ ഇറക്കിയിട്ട് തിരിച്ചു പോകണം, സ്കൂളിൻ്റെ ഉള്ളിലേക്ക് പാരൻസിനെ കയറ്റില്ല. അങ്ങനെയാണ് ഇപ്പം ഞങ്ങൾക്ക് കിട്ടിയേക്കുന്ന ഇൻസ്ട്രക്ഷൻ. അപ്പോൾ അന്ന് അവരും വന്ന് കൂട്ടം കൂടിയൊന്നും നിൽക്കരുത്. പ്രത്യേകിച്ച് ആലോചിക്കേണ്ടത് മാസ്ക് ആണ്. മാസ്ക് ഒരു തരത്തിലും ഇല്ല എന്ന് പറഞ്ഞ് വരരുത്. മാസ്ക് ഒരു ദിവസം ഉപയോഗിച്ച മാസ്ക് പിറ്റത്തെ ദിവസം ഉപയോഗിക്കരുത്. അത് മാറ്റി അല്ലെങ്കിൽ കഴുകി വൃത്തിയാക്കാമെന്നാണെങ്കിൽ അത് പറഞ്ഞ പോലെ തന്നെ കഴുകി വൃത്തിയാക്കി തന്നെ ഉപയോഗിക്കണം. അല്ലെങ്കിൽ 3 ദിവസത്തേക്ക് ഒരു മാസ്ക് എന്ന് പറഞ്ഞൊന്നും ഉപയോഗിക്കരുത്, അത് ദോഷമാണ്. അതുപോലെ എക്സാം കഴിഞ്ഞ് വീട്ടിൽ ചെന്നാലും ചെന്ന് കുളിച്ച് കഴിഞ്ഞ് ഡ്രസ്സ് മാറിയിട്ടേ അകത്തേക്ക് കയറാവൂ. അല്ലാതെ നിങ്ങളിങ്ങനെ പുറത്തൊക്കെ പോയതാണ്, നിങ്ങളുടെ വീട്ടിൽ പാരൻസ് ഉണ്ടാവും, ഗ്രാൻഡ് പാരൻസ് ഉണ്ടാവും. അപ്പം അസുഖങ്ങളും ക്ഷീണങ്ങളും ഒന്നും വരാതിരിക്കാനാണ് പറയുന്നത്. വീട്ടിൽ ചെന്നാലും ചെന്ന ഉടനെ കുളിച്ച് ഡ്രസ്സ് മാറിയതിന് ശേഷമേ ഭക്ഷണം കഴിക്കാനൊക്കെ വരാവൂ. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കണം. നല്ല കുട്ടികളായിട്ട് പരീക്ഷ എഴുതുക. 3 പരീക്ഷയും കൂടിയേ ബാക്കിയുള്ളൂ. ടെൻഷൻ അടിക്കണ്ട. ഇനി എന്തെങ്കിലും, ഇനിയും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതിന് എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിച്ചാൽ മതി, ഞാൻ പറഞ്ഞു തരാം. ഞാൻ എല്ലാവരും വാട്സപ്പ് നോക്കുന്നവരാണ്, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു മെസ്സേജ് ഇടുന്നത്. നിങ്ങൾ ഒരു ടെൻഷനും ആലോ വിചാരിക്കേണ്ട. എപ്പോൾ വേണേലും എന്നെ വിളിച്ചാൽ മതി, ഞാൻ അതിന് മറുപടി പറഞ്ഞു തരാം. അപ്പം എൻ്റെ കുട്ടികൾ നല്ല കുട്ടികളായി പോയി. നാളെ പരീക്ഷ എഴുതുക. ഓൾ ദ ബെസ്റ്റ്. ഒരു കാര്യം കൂടി ഉണ്ട്, മറന്നു പോകണ്ട. പരീക്ഷ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഫോൺ എടുക്കുമ്പോൾ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് എനിക്കൊരു റിപ്ലൈയും കൂടി ഇതിൽ കിട്ടണം. എങ്കിലാണ് എനിക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. അതും കൂടെ ചെയ്യുക. ഓൾ ദ ബെസ്റ്റ്.